ഡാൻസ് വീഡിയോയുടെ റിലീസാണ്. നിങ്ങളെല്ലാവരും എന്നെ വിഷ് ചെയ്യുവാണ്. റെഡി? ഞാൻ പറഞ്ഞൊന്നും അവർക്ക് മനസ്സിലായില്ല, അതുകൊണ്ട് താങ്ക് യു. നമസ്കാരം. ഞാനിവിടെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്പീച്ച് ഇംഗ്ലീഷ് ട്രിവാൻഡ്രത്താണുള്ളത്. ഞാൻ ലാസ്റ്റ് നവംബർ 15 ചിന്നിച്ചിട്ടിലെ ഡാൻസ് വീഡിയോസ് റിലീസിൻ്റെ സമയത്ത് ഇവരെ 1, 2 ഇനി ഒരു 5 പറഞ്ഞ ഒരു പയ്യനും കൂടിയുണ്ട്. ഇവരെ 3 പേരെയും ഞാൻ മീറ്റ് ചെയ്തപ്പോൾ അവരാണ് എൻ്റെ അടുത്ത് ഇവിടെ നിഷിൽ എത്തണമെന്നും ഇവരെല്ലാവരെയും കാണണമെന്നും പറഞ്ഞത്. നിഷ് നിങ്ങളെല്ലാവരും വന്ന് കാണാൻ തന്നെ പറ്റുന്നൊരു ബ്യൂട്ടിഫുൾ പ്ലേസാണ്. അവിടെ 3 ടൈപ്പ്, അതായത് BCom, BFA, BSc കമ്പ്യൂട്ടർ സയൻസ്, ഇങ്ങനെ 3 ഡിഗ്രി കോഴ്സസ് ഉണ്ട്. പിന്നെ വളരെ ചെറുപ്പത്തിൽ തന്നെ കേൾക്കാൻ പറ്റില്ല എന്നുള്ളത് നമ്മൾ കണ്ടെത്തി കഴിഞ്ഞാൽ, അതായത് 3 വയസ്സിന് താഴെ കണ്ടെത്തി കഴിഞ്ഞാൽ പെട്ടെന്ന് അവർക്ക് അത് കോക്ലിയർ ഇംപ്ലാന്റും ഹിയറിംഗ് എയ്ഡും ഒക്കെ യൂസ് ചെയ്ത് അവർക്ക് നന്നായിട്ട് സ്പീച്ച് ചെയ്യാനുള്ള ഒരു കഴിവുണ്ടാക്കി കൊടുക്കാൻ പറ്റും. അതിനെല്ലാം കൊണ്ടും ഒരു നല്ലൊരു പ്ലേസിലാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഇവർക്കൊക്കെ ഞാൻ പറയുന്നത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇൻ്റർപ്രറ്റ് ചെയ്യുന്നത്. ഇവിടുത്തെ ഡിഗ്രിയുടെ ടീച്ചറാണ്. ടീച്ചറെല്ലാം ഇവർക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുക. ഡാൻസ് ചെയ്യുന്ന പോലെ എത്ര എക്സ്പ്രസീവായിട്ടാണ് ടീച്ചർ പറയുന്നത്. അപ്പോൾ ഞാൻ ഇന്നിവിടെ വന്നതിനൊരു വലിയ ലക്ഷ്യമുണ്ട്. അതായത് അന്ന് ഡാൻസ് പ്രോഗ്രാമിൻ്റെ ബാക്ക് സ്റ്റേജിൽ വെച്ചിട്ടുണ്ട് ഈ 2 കുട്ടികൾ, ഒരാളും കൂടി ഉണ്ടവർ എന്നെ കണ്ടപ്പോൾ എൻ്റെ അടുത്തൊരു കാര്യം ആവശ്യപ്പെട്ടു. ഇവർക്കൊരു സങ്കടമുള്ള കാര്യമാണ്. കേട്ടോളൂ. പറഞ്ഞു. ഞാൻ കണ്ടത് എനിക്ക് വളരെ സന്തോഷമുണ്ട്. പിന്നെ ഞങ്ങൾക്ക് മൂവീസ് കാണുന്നുണ്ട്, പക്ഷെ അതെല്ലാം സബ് ടൈറ്റിൽ മിസ്സാണ്. അപ്പം ഞങ്ങൾക്ക് അതൊന്നും ഫുള്ളായിട്ട് മനസ്സിലാവില്ല. അതിവിടെ പറഞ്ഞായിരുന്നു. അപ്പോൾ എല്ലാ മൂവീസിലും സബ് ടൈറ്റിൽ ഉണ്ടാക്കാൻ ഡെഫിന് ഒരു അക്സസിബിലിറ്റി ഉണ്ട്. ഡെഫ് പീപ്പിൾസ് ഒരുപാട് പേര് സഫർ ചെയ്യുന്നുണ്ട്. പലയിടത്തും ഈ സബ് ടൈറ്റിൽസ് ഇല്ല. അപ്പോൾ ഞങ്ങൾക്ക് ഈ ആക്ട് ചെയ്യുന്നത് മനസ്സിലാവും, പക്ഷെ ടൈറ്റിൽസ് ഇല്ലാതെ ഞങ്ങൾക്ക് മനസ്സിലാവാൻ പറ്റുന്നില്ല. സോ പ്ലീസ് സബ് ടൈറ്റിൽസും കൂടെ മൂവീസിൽ ആഡ് ചെയ്താൽ നല്ലതായിരിക്കും. അവർക്ക് സബ് ടൈറ്റിലില്ല, കാണാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ സിനിമ ചെയ്യുമ്പോൾ ഒരു ഷോ എങ്കിലും ഇവർക്കും കൂടെ കാണാൻ പറ്റുന്ന പോലെ, ഇവരെ പോലെ ഒരുപാട് പേരുണ്ട് നമ്മുടെ നാട്ടിൽ. ഇനി ഫിലിം മേക്കേഴ്സും പ്രൊഡ്യൂസേഴ്സും എല്ലാം അത് ഡെഫിനറ്റായിട്ടും ശ്രദ്ധിക്കുമായിരിക്കും. ഇങ്ങനെ വെച്ചാൽ അവരുടെ ക്ലാപ്പാണ്. അതായത് അവർ പറഞ്ഞത് ഇവർ കാണിച്ച സൈൻ ലാംഗ്വേജിൽ ഇവരെല്ലാവരും കണ്ടു. അപ്പോൾ ഇവർക്ക് ക്ലാപ്സ് ആണ്. അവർക്ക് അത് കൈയടിച്ച് അവർ പാസ്സാക്കിയതാണ് ഇങ്ങനെ. അപ്പോൾ ഇവരൊരു സമൂഹം, ഒരു വലിയ സമൂഹമാണ്. അപ്പോൾ ഇവരുടെ സമൂഹത്തിനും സിനിമ സബ്ടൈറ്റിലോടും കൂടി അപ്പോൾ മുഴുവനായിട്ട് സിനിമ എൻജോയ് ചെയ്യാനുള്ള ഒരു ഭാഗ്യം ഉണ്ടാവും എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രതീക്ഷിക്കുന്നു. സോ എല്ലാവരും താങ്ക് യു. താങ്ക് യു എല്ലാവരോടും മൈ താങ്ക്സ്. ഓക്കെ.